മെയ് 30. 1826 മെയ് 30 ഹിന്ദി ഭാഷയിലെ ആദ്യത്തെ വാർത്താപത്രം പ്രസിദ്ധീകരണം ആരംഭിച്ചത്. ഉദത് മർത്തണ്ഡ് എന്നായിരുന്നു പത്രത്തിൻ്റെ പേര്. ആഴ്ചയിലൊരിക്കൽ പുറത്തിറങ്ങിയിരുന്ന പത്രം കൽക്കട്ടയിൽ നിന്നായിരുന്നു പ്രസിദ്ധീകരിച്ചിരുന്നത്. കാൺപൂർ സ്വദേശിയും വക്കീലുമായിരുന്ന പണ്ഡിറ്റ് ജുഗൽ കിഷോർ ശുക്ലയായിരുന്നു പ്രസാധകൻ. കൽക്കട്ട സിവിൽ റവന്യൂ ഹൈക്കോടതിയിലെ പ്രൊസീഡിംഗ്സ് റീഡറായിരുന്നു അദ്ദേഹം. 1826 ഫെബ്രുവരി 16 പത്രം പ്രസിദ്ധീകരിക്കുന്നതിനുള്ള ലൈസൻസ് അദ്ദേഹത്തിന് ലഭിച്ചത്. മെയ് 30 രവീന്ദ്രനാഥ ടാഗോർ തനിക്ക് കിട്ടിയ നൈറ്റ് പദവി തിരികെ നൽകിയത്. അതേ വർഷം ഏപ്രിൽ 13 നടന്ന ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചായിരുന്നു അത്. വ്യക്തിഗതമായ നേട്ടങ്ങൾക്കോ രാജ്യത്തിന് നൽകിയ സംഭാവനകൾക്കോ ബ്രിട്ടീഷ് രാജാവോ രാജ്ഞിയോ നൽകുന്ന അംഗീകാരമാണ് നൈറ്റ്ഹുഡ്. ജാലിയൻവാലാബാഗിൽ ഒത്തുചേർന്ന നിരായുധരായ ഇന്ത്യക്കാർക്കു നേരെ ബ്രിട്ടീഷുകാരുടെ ഭാഗത്തു നിന്നുണ്ടായ ആക്രമണത്തെ ഒരർത്ഥത്തിലും ന്യായീകരിക്കാനാകില്ലെന്നും വികസിതമായൊരു രാജ്യത്തിന്റെ ഭാഗത്തു നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നടപടിയാണിതെന്നും പദവി തിരിച്ചു നൽകിക്കൊണ്ട് ചെംസ്ഫോർട്ട് പ്രഭുവിന് എഴുതിയ കത്തിൽ അദ്ദേഹം പറഞ്ഞു. മെയ് 30 ഗോവയ്ക്ക് സംസ്ഥാന പദവി ലഭിച്ചത്. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നെങ്കിലും 1961 ഇന്ത്യൻ സൈന്യം പ്രദേശം തിരിച്ചു പിടിക്കുന്നതുവരെ ഗോവ പോർച്ചുഗീസ് കോളനിയായി തുടർന്നു. 1961 ഡിസംബർ 19 ഗോവ ഔദ്യോഗികമായി ഇന്ത്യയുടെ ഭാഗമായി മാറി. അന്നു മുതൽ കേന്ദ്രഭരണ പ്രദേശമായിരുന്നു. 1976 ഗോവയെ സംസ്ഥാനമായി ഉയർത്തണമെന്ന പ്രമേയം ഗോവൻ അസംബ്ലി പാസാക്കി. തുടർന്ന് 1987 സ്വയം ഭരണാധികാരമുള്ള സംസ്ഥാനമായി മാറി.